ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള മലബാർ സ്നാക്കായ കല്ലുമുക്കായ്. മലയാളികൾ ഇഷ്ടപ്പെടുന്ന കല്ലുമുക്കായാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വൃത്തിയാക്കാം ആദ്യം തന്നെ ക്ലീന്. അത് കണ്ടില്ലേ നിങ്ങളത് എങ്ങനെയാണെന്ന്. അതിന് ശേഷം ഒഴിച്ച് നന്നായിട്ട് ക്ലീൻ ആക്കണം. അപ്പോൾ അതിങ്ങനെ വൃത്തിക്ക് കിട്ടണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അറിയാൻ വെക്കുന്നതാണല്ലോ. അപ്പോൾ അതിന് ശേഷം വേണ്ടത് ഒരു മിക്സി ജാറിൽ കുറച്ച് തേങ്ങ. ഞാനൊരു തേങ്ങ എടുത്തിട്ടുള്ളത്, എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ സവാല, പിന്നെ അതിനപ്പുറം പെരുംജീരകം, പെരിയ ജീരകം അതെടുത്തിട്ട് ഞാൻ ഓൾറെഡി അരിയൊക്കെ പുതർത്തിയിട്ട് അത് അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറം കുറച്ച് അരിപ്പൊടി മിക്സ് ആക്കണം. എന്താ വെച്ചാൽ ഒരു കട്ടി ആ ടൈപ്പിലാണല്ലോ വേണ്ടത്. അപ്പോൾ വെറും അരി ആയാലും ശരിയാവില്ല. അപ്പോൾ അതിന് കുറച്ച് അരിപ്പൊടി ഇടുക. അതിനപ്പുറം ഞാൻ ആദ്യം തന്നെ മിക്സിയിൽ ഇട്ട സാധനങ്ങളൊക്കെ ചതക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് പിന്നെ അതിൻ്റെ അപ്പുറം കൂട്ടി നന്നായിട്ട് ഉപ്പിട്ട് മിക്സാക്കി ഇത് ഈ പരുവത്തിൽ വേണം. അതിൻ്റെ ശേഷമാണ് നിരക്കാൻ പറ്റുക. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ട് ഫില്ലാക്കി കൊടുക്കാം. ഭയങ്കര ഒരു ടേസ്റ്റുള്ള ഐറ്റമാണ്. പക്ഷെ ഞാനത്ര അങ്ങനെ കഴിക്കാറില്ല. മലയാളികളെന്ന് പറഞ്ഞാൽ കല്ലുമക്കായ് എന്ന് പറഞ്ഞ ജീവനാണ് അവരുടെ. അത്രയ്ക്കും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണിത്. ഇതെങ്ങനെയാണ് നിറച്ചിട്ട് കണ്ടില്ലേ നിങ്ങൾ. എന്നിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മളൊന്ന് ആവി കയറ്റി ഒരു കാൽ മണിക്കൂർ ആവി കയറ്റിയെടുത്തതിന് ശേഷം ഈ നിലയിലുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഇതായിട്ട് ഇനി ഇതിനുള്ള വേണ്ടത് മുളകിൻ്റെ പൊടി, മഞ്ഞളിൻ്റെ പൊടി. പിന്നല്ലേ നമ്മൾ കല്ലുമ്മക്കായ് വൃത്തിയാക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം കിട്ടും. അത് ഈ വെള്ളത്തിൻ്റെ അപ്പുറം മിക്സാക്കിയല്ലേ അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ മിക്സാക്കി ഉപ്പ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതെന്താ ചെയ്യണമെന്നറിയാം, നന്നായിട്ട് മിക്സാക്കിയിട്ട് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അത് പൊരിക്കുക. അപ്പം നമ്മൾ തോട് കളഞ്ഞിട്ടാണ് പൊരിക്കൽ. അപ്പോൾ അതിൻ്റെ അപ്പുറം തന്നെ ചായക്കൊക്കെ വെച്ചിന്. അപ്പോൾ ഈ കല്ലുമക്കായും നല്ല കട്ടൻ ചായയും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ കൊടുത്തിന്. അപ്പോൾ അവരിതാ കഴിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.